കാസർഗോഡിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ വികസനമാകലേ. ഏഷ്യാനെറ്റ് ന്യൂസ് പരമ്പര തുടങ്ങുന്നു. ദുരിതത്തിന് അതിരില്ല. ഇത് ദേലമ്പാടി പഞ്ചായത്തിലെ പുഴക്കരയിലെ അബ്ദുൾ റസാഖ് എന്ന 32-കാരൻ. ജന്മന കൈകാലുകൾക്ക് ചലനശേഷിയില്ല. കഴിഞ്ഞ 10 വർഷങ്ങളായി വികലാംഗ പെൻഷൻ കിട്ടിയിരുന്നു. നഗരങ്ങളിലും പരിസര പ്രദേശങ്ങളിലുള്ളവർക്കുമെല്ലാം പെൻഷൻ കിട്ടിയിട്ടും അബ്ദുൾ റസാഖിന് 9 മാസങ്ങളായി പെൻഷൻ കിട്ടുന്നില്ല. കേരള കർണാടക അതിർത്തി ഗ്രാമങ്ങളിൽ അബ്ദുൾ റസാഖിനെ പോലെ നിരവധി പേരുണ്ട്. എന്തുകൊണ്ടാണ് തങ്ങൾക്ക് അർഹതപ്പെട്ട പെൻഷൻ കിട്ടാത്തതെന്ന് പോലും ഈ പാവങ്ങൾക്കറിയില്ല. ബുദ്ധിമുട്ടൊന്നുമല്ല, ചെലവഴിയാൻ ബുദ്ധിമുട്ടാണ്. മരുന്നിനൊന്നും പൈസ തരുന്നില്ല. കാരണം തേടി പഞ്ചായത്ത് ഓഫീസിലെത്തിയപ്പോഴാണ് അറിയുന്നത്, ഡിജിറ്റൽ സിഗ്നേച്ചർ ഇടാൻ ഇവിടെ സെക്രട്ടറി ഇല്ല. പകരം ചുമതലക്കാരനാവേണ്ട അസിസ്റ്റന്റ് സെക്രട്ടറിയും സ്ഥലം മാറിപ്പോയിട്ട് മാസങ്ങളായി. പകുതിയോളം ക്ലർക്കുമാരുടെ കസേരകളും ഒഴിഞ്ഞുകിടക്കുകയാണ്. എന്തിന്, പാർട്ട് ടൈം സ്വീപ്പർ സ്ഥലം മാറിപ്പോയതിനു പകരം പോലും ആരും വന്നിട്ടില്ല. ഇത് ഇവിടത്തെ മാത്രം പ്രതിസന്ധിയല്ല, അതിർത്തി ഗ്രാമങ്ങളിലെ ഒട്ടുമിക്ക സർക്കാർ ഓഫീസുകളുടെയും സ്ഥിതിയാണിത്. ഉള്ള ജീവനക്കാരുമായി തട്ടിയൊപ്പിച്ചുകൊണ്ടാണ് അതിർത്തി ഗ്രാമങ്ങളിലെ പല സർക്കാർ ഓഫീസുകളും പ്രവർത്തിക്കുന്നത്. ഇതിനിടയിൽ എന്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, എന്ത് ആനുകൂല്യ വിതരണം? പ്രശാന്ത് നിലമ്പൂർ, ഏഷ്യാനെറ്റ് ന്യൂസ്, കാസർഗോഡ്.